all group visitors, calling for all legal and direct visitors, please mark your presence at ring number 2. മതിൽ ചാടി തേങ്ങയും ജാതിക്കയും പൊട്ടിച്ചോണ്ട് ഓടി. പിന്നെ എന്ത് ചെയ്യും? ഡോഗ് എന്ത് ചെയ്യും? അത് പറയും. അത് കടിച്ചു. പിന്നെ അല്ലെ വീട്ടിൽ ആടിനെ പശുവിനെ വെച്ച് വളർത്തിയാൽ പോരെ. ഡോഗിനെ എന്തെങ്കിലും വളർത്തും? മാക്സിമം മിങ്കിൾ ചെയ്ത് വളർത്തിയാണ് ഈ ബ്രീഡെ. വീട്ടിൽ വളർത്തണമെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു പെറ്റായിട്ട് നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെ വളർത്തിയാൽ ഇതൊന്നും അല്ലാതെ എവിടെയെങ്കിലും വീടിന്റെ ബാക്കിൽ ഞാൻ ഇവിടെ തമ്മിൽ ഒരു മാസം വന്നത് അവൻ്റെ മെയിൻ മെയിൻ ഹാബിറ്റ് എന്താണെന്ന് അറിയാം. ഞാൻ ഇപ്പോൾ കാണിച്ചു. രാവിലെ ആകുമ്പോൾ 5 മണിയാകുമ്പോൾ എൻ്റെ റൂമിൽ വന്ന് എന്നെ തട്ടും. എഴുതിക്കുന്നു. ഞാൻ എഴുതി അവിടെ കിടന്ന് വേളം ഉണ്ടാക്കും. എന്തിനെന്നറിയാം? ഇത് പോകാൻ സ്വിമ്മിങ്ങിന് പോകാൻ അവൻ്റെ വീക്ക്നെസ് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Last time call for all legal exhibitors, please mark the presence at ring number 2 to be exit. Orange is marked absent. After judging of group 6, we are followed by the judging with group 5. All the Dachshund exhibitors, please report at exhibit number 1 immediately. Call for exhibit number 171, upper class dog. Please report at exhibit number 1. All the Dachshund puppy beach exhibitors, exhibit number 172, 173, 174 and 175. Please report at ring number. Attention all exhibitors. Our class for yesterday and today. The Rottweiler specialty are ready.
ये तो एक सीसी आ गया मिलेगा, एक सभी मिलेगा, हाँ यू भी मिलेगा, एक सीसी मिलेगा। अब तो इसको 2 सीसी हो गया, 3 हो गया, ये भी तो 3। ഞാൻ ഇപ്പോൾ വരാട്ടോ, അതിലും കഴിച്ചിട്ട് പോവാം. ബാഗ് വണ്ടില്ല, ബാഗ് വണ്ടി രാത്രി KSRTC ഞാനാ. നീ പാലാരിവട്ടത്ത് ഇറങ്ങിയാൽ മതി. കൊച്ചിക്ക് ഞാനിപ്പോൾ എങ്ങനെ വരിക, എപ്പോഴാണ് വരിക ഒന്നും പറയാൻ പറ്റില്ല. നാളെ ഡോക്ടറെ കണ്ടിട്ടേ വരും. മനസ്സിലായ? പാലയിൽ വിട്ട് ഇറങ്ങിയ ഫോട്ടോ പിടിച്ച് നമുക്ക് പറ്റിയ അല്ലടാ. ಅವ್ರದ್ದು ನಂಬರ್ ಇಕ್ಕದಮ್ಮ ಬಂದ್ರಿ ಪಪ್ಪು ಸ್ಟೀವಾರ್ಡ್ ಸೈಕಲ್ കാലയിലെ സാധ്യത എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും, വീട്ടിൽ കാണാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കാണാൻ പറ്റും. നടക്കുന്നു കൂടിയിട്ട്
American Cocker Spaniel. ധൈര്യമായിട്ട് പിടിച്ചോ, നിങ്ങൾ പേടിക്കാണ്ട് പിടിച്ചു കഴിഞ്ഞാൽ പട്ടി For the group 2 exhibitors, very good experience in meeting number 1. For the group 2 exhibitors, number 180, 181 and 182. Please find your presence at number 2. Last and the final call for exhibit number 44 and 45. Last and the final call for boxer puppy dog, exhibit number 44 and 45. Report immediately, venturing number 1, all will be marked absent.
Penny?